ഹരിയോം. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ പ്രണാമം. അമ്മന്റെ സത്സംഗ സമിതി സംഘടിപ്പിക്കുന്ന ശ്രീമദ് ഭാഗവത പഠന ക്ലാസ് ഇന്ന് 91-ാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുവരെ കഴിഞ്ഞ ക്ലാസ് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 18-ാമത്തെ അധ്യായം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞത്. ഇന്ന് 19-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മളുടെ ക്ലാസ് നയിക്കുന്നത് ആചാര്യൻ ഡോക്ടർ ബ്രഹ്മശ്രീ പി വി വിശ്വനാഥൻ നമ്പൂതിരി സാറാണ്. സാറിനെ ക്ലാസ് നയിക്കുന്നതിന് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ സാർ. ഓം സഹനാവതു സഹനോർജുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വഷാവഹൈ ഓം ശാന്തി ശാന്തി ശാന്തി. യം പ്രവ്രജന്തമദ്വൈതമവേദഗത്യം ദ്വൈവായനോ വിരഹകാതരയ ജുഹാവ പുത്രേതി തന്മയതയാതരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിവാമരസ്മി. സമാദരണീയരായ എല്ലാ പഠിതാക്കൾക്കും വിനീതമായ പ്രണാമം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 19-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 18 വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തീർന്നു. ഭൂത ഉവാചാം മഹീപതി കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാ അഹോമയാ നീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസീ. മഹീപതി തു അഥ രാജാവ് ആകട്ടെ, തത്കർമ്മ ഗർഹ്യം, ആ നിന്ദ്യമായ കർമ്മം, ഗർഹ്യം നിന്ദ്യം, നിന്ദ്യമായ അകർമ്മം, വിചിന്തയൻ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട്, പല പ്രാവശ്യം വീണ്ടും വീണ്ടും ഇതിങ്ങനെ മനസ്സിൽ പൊങ്ങി വരിക. സജ്ജനങ്ങളുടെ ഒരു സ്വഭാവം അതാണ്, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ദുഷ്കർമ്മം ചെയ്താൽ അപ്പോൾ മുതൽ ഇതിങ്ങനെ മനസ്സിൽ പൊന്തി പൊന്തി വന്നുകൊണ്ടേയിരിക്കും, ഇത് ശരിയല്ലല്ലോ, ശരിയായല്ലോ, ശരിയായല്ലോ എന്ന്. ആത്മകൃതം, തന്നെത്താൻ ചെയ്യപ്പെട്ടത്. സു ദുർമനാഹ, ഏറ്റവും വിഷമിച്ച മനസ്സോടെ, ദുർമനസ്സായിട്ട്, സു ദുർമനാഹ ആത്മകൃതം ഗർഹ്യം കർമ്മ വിചിന്തയൻ, തന്നെത്താൻ ചെയ്യപ്പെട്ട നിന്ദ്യമായ കർമ്മത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, അഹോ കഷ്ടം, മയാ നീചം അനാര്യവത് കൃതം, മയാ എന്നാൽ നീചമായി, ദുഷ്ടമായി, അനാര്യവത് ആര്യന്മാരെ പോലെ അല്ലാതെ, അനാര്യനെ പോലെ കൃതം ചെയ്യപ്പെട്ടു. അനാര്യന്മാരായ ദുഷ്ടന്മാരാൽ ദുഷ്കർമ്മം ചെയ്യുന്നത് പോലെ ഞാനും നീചമായ കർമ്മം ചെയ്യപ്പെട്ടു. നിരാഗസി പാപമില്ലാത്ത, ആഗസ് പാപം, നിരാഗസി പാപമില്ലാത്ത ബ്രഹ്മണി ബ്രാഹ്മണനിൽ ഗൂഢതേജസ്, ഗൂഢമായി രഹസ്യമായി തേജസ് അകത്തൊതുങ്ങിയിരിക്കുന്ന ആ ബ്രാഹ്മണനിൽ ഞാൻ പാപം ചെയ്തുവല്ലോ എന്ന് വീണ്ടും വീണ്ടും വിചിന്തനം ചെയ്തുകൊണ്ട് രാജാവ് ദുർമനസനായി, ദുഷ്ടമായ, ഖേദിക്കുന്ന മനസ്സോടുകൂടിയവനായി തീർന്നു. മഹീപതി കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാ അഹോമയാ നീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസീ. അഥ മഹീപതി തു ആത്മകൃതം ഗർഹ്യം തത്കർമ്മ വിചിന്തയൻ സുദുർമനാഹ അഹോ നിരാഗസി ഗൂഢതേജസി ബ്രഹ്മണി മയാ അനാര്യവത് നീചം കൃതം. മഹീപതി കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാ
അഹോമയാനീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസീ മഹീപതിസ്ത്വഥ തത്കർമ്മഗർഹ്യം വിചിന്തയന്നാത്മഗതം സുദുർമനാ അഹോമയാനീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസീ ധ്രുവം തതോ മേ കതദേവഹേളനാദ് ദുരത്യയം വ്യസനം നാതിദീർഘാത് തദസ്തു കാമം ത്വഖനുസ്കൃതായ മേ യഥാ നകുതിയം പുനരേവമത്ഥാം ധ്രുവം നിശ്ചയമായി തതഹ അതുകൊണ്ട് മേ എനിക്ക് കൃത ദേവഹേളനാത് കൃതം ചെയ്യപ്പെട്ട ദേവഹേളനം ദേവനിന്ദ ഹേളനം നിന്ദ ദേവഹേളനം ദേവനിന്ദ നിശ്ചയമായിട്ടും ഇതുകൊണ്ട് ഞാൻ ദേവനിന്ദയാണ് ചെയ്തത്. ദുരത്യയം അതിക്രമിക്കാൻ കഴിയാത്ത ദുര അത്യയം അതിക്രമിക്കാൻ വിഷമമുള്ള വ്യസനം ദുഃഖം ന അതിദീർഘാത് അതിദീർഘമല്ലാത്ത ഉടനെ ഉണ്ടായ ദീർഘം വളരെ നാൾ ഉള്ളത് അതിദീർഘവും അങ്ങനെ തന്നെയാണ്. ന അതിദീർഘം ഉടനെ ഉണ്ടായ ഇപ്പൊ തന്നെ ഉണ്ടായ ഈ ദുരത്യയമായ ഈ വ്യസനം നിശ്ചയമായിട്ടും അതെന്റെ തദസ്തു കാമം തു അഖനിഷ്കൃതായമേ തത് അസ്തു അതിരിക്കട്ടെ. കാമം എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടെന്നാണ്, ആഗ്രഹം എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ കാമപദം ഉപയോഗിച്ചിരുന്നു. പൂർണ്ണമായും നിശേഷമായും തു അഖനിഷ്കൃതായ അഖം പാപം പാപത്തിന്റെ നിഷ്കൃതിക്കായിക്കൊണ്ട് പാപത്തെ നശിപ്പിക്കാനായിക്കൊണ്ട് തദസ്തു കാമം തു അഖനിഷ്കൃതായമേ അതുകൊണ്ട് ഈ പാപത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളത് ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. യഥാ ന കുര്യാം പുനരേവം അഥാ യഥാ എപ്രകാരമാണോ പുനഃ വീണ്ടും ന കുര്യാം ഞാൻ ചെയ്യുകയില്ലല്ലോ ഇനിയും ഞാൻ ഇപ്രകാരമുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാനാവാത്ത മട്ടിലുള്ള പ്രതിക്രിയ ചെയ്യണം. നമ്മള് പ്രായശ്ചിത്തമോ പരിഹാരമോ ചെയ്യുമ്പോൾ തൽക്കാലത്തേക്കല്ല, നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. എത്രയോ ദുഷ്കർമ്മങ്ങളും പാപങ്ങളും ചെയ്യാം, അതിനൊക്കെ പ്രായശ്ചിത്തം ഉണ്ടല്ലോ. എന്താണ് ഒരു ഹോമോ ഒരു പൂജയോ ഒരു സപ്താഹമോ ഇതൊക്കെ കഴിച്ചാൽ ഓ ആയി, പിറ്റേ ദിവസം വീണ്ടും എന്ത് ചെയ്യാം, ദുഷ്കർമ്മം ചെയ്യാം, കാരണം അത് കഴിഞ്ഞല്ലോ. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഇപ്രകാരമുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യില്ല എന്നുള്ള ദൃഢനിശ്ചയമാണ് വാസ്തവത്തിൽ പ്രായശ്ചിത്തം. ചിത്തം പ്രായ മനസ്സ് മിക്കവാറും പഴയപടി കൊണ്ടിരണം. എന്താണ് ഈ ദുഷ്കർമ്മം ചെയ്യുന്നതിന് മുമ്പ് എന്തായിരുന്നു അതുപോലെ മനസ്സിനെ ആക്കി വെക്കുന്നതിന്റെ പേരാണ് പ്രായശ്ചിത്തം. ഒന്നാണ് ചിത്തം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അതൊരു കർമ്മമൊന്നുമല്ല, മനസ്സിനുണ്ടാകുന്ന പരിവർത്തനമാണ്. ഈ കർമ്മം കൊണ്ട് അതുണ്ടാകണം എന്ന് വിചാരിച്ചാണ്. ഈ കർമ്മം കൊണ്ടുണ്ടാകും തൽക്കാലത്തേക്ക്. അത് കഴിയുമ്പോൾ പിറ്റേ ദിവസം എന്ത് ചെയ്യും, കുഞ്ചര ശൗചവൻ ആനയെ കുളിപ്പിക്കുന്ന പോലെയാണ്. ആനയെ കുളിപ്പിച്ച് എന്താ കാര്യം, കുളിപ്പിച്ച് കരക്കി കയറ്റി കഴിഞ്ഞാൽ 3-4 മണിക്കൂർ രണ്ടുപേരും മെനക്കെട്ടുന്ന് കുളിപ്പിച്ച് കരക്കി കയറ്റി 50 മണ്ണുമായിരിക്കും ദേഹത്ത്. ഇതുപോലെ എന്താകും, നിഷ്ഫലമായി തിരികെയുള്ളൂ. അതുകൊണ്ട് പ്രായശ്ചിത്തം അങ്ങനെയാണ്. യഥാ ന കുര്യാം എങ്ങനെയാണോ ഞാൻ ഇനിയും ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയോ പുനരേവം അദ്ധ അദ്ധാന്ന് വെച്ചാൽ സാക്ഷാത്തായിട്ട് വ്യക്തമായും കൃത്യമായും ഞാൻ ഇങ്ങനെ കർമ്മം ചെയ്യാനാവാത്ത മട്ടിൽ എൻ്റെ പാപത്തെ എന്താ ഇല്ലാതാക്കാൻ വേണ്ടി പൂർണമായും ഉള്ള കർമ്മം എനിക്ക് ചെയ്യാൻ സാധിക്കണം. കാരണം ഇവിടെ ചെയ്തത് ദേവഹേളനമാണ്, ദേവ അവമതിയാണ്. ഒരു മനുഷ്യനെ അല്ല ഇവിടെ നിന്ദിച്ചത്, പിന്നെ ആരെയാണ്, ഒരു ദേവനെയാണ്. അതൊരു കുറ്റമാണ്, അതൊരു പാപമാണ്, നീചമായ പാപമാണ്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പ്രതിക്രിയ, അതിൻ്റെ ഒരു പ്രതിക്രിയ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്.
അതെനിക്ക് സമ്പൂർണമായിട്ട് ഇപ്പോൾ ഉണ്ടായിക്കോട്ടെ, ഞാൻ അത് അനുഭവിച്ചോളാം. പക്ഷേ ഞാൻ ചെയ്ത കുറ്റത്തിന് ഇനിയും എൻ്റെ തലമുറകൾക്ക് ഒരു സങ്കടം ഉണ്ടാവാതിരിക്കണം. എൻ്റെ പുത്രന്മാർക്ക് പൗത്രന്മാർക്ക് ഞാൻ മുഖാന്തരം ഇനി മറ്റൊരാൾക്ക് ഒരു കെട്ടിവയ്പ്പ് ജന്മത്തിനുണ്ടാവരുത്. അങ്ങനെ ഉണ്ടാകുന്ന അവർക്ക് വല്ല ദുഃഖങ്ങളും ഉണ്ടായാൽ ആ ആപത്ത് വരുത്താത്ത മട്ടിൽ എനിക്ക് ഒരു ദുഃഖമോചനം ഉണ്ടാവണം. ഇതിപ്പോ എന്തായാലും ഞാൻ അനുഭവിച്ചേ പറ്റൂ. ഇതിൻ്റെ എന്താണ് ഞാൻ ചെയ്ത ഈ ഘോരമായ ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. ആ ഫലം അനുഭവിക്കാം. അനുഭവിക്കുന്നതോടൊപ്പം ഇനിയും ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാനുള്ള വാസന ഇല്ലാതാവുകയും എൻ്റെ ജന്മപരമ്പരകൾക്ക് ഇത് കാരണം ഒരു സങ്കടം ഉണ്ടാവാതിരിക്കുകയും വേണം. നോക്കൂ എത്ര വിദഗ്ധമായിട്ടാണ് വ്യാസൻ രാജാവിനെ കൊണ്ട് നമ്മുടെ മുമ്പിൽ പറയുന്നത്. ഇതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പരീക്ഷിത് ചെയ്യുക. അങ്ങനെ ഒരു വ്യസനം നേരിടുന്നത് ഞാൻ ചെയ്ത ഒരു പാപത്തിന്റെ പ്രായശ്ചിത്തം. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു പാപം എനിക്ക് ചെയ്യാൻ മനസ്സനുവദിക്കരുത്. ഇനിയും ജീവിതം ഒടുങ്ങുന്നത് വരെ എനിക്ക് എന്താണ് ഇത് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ മേലിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു പാപം ചെയ്യാനുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകും. എന്ന് മാത്രമല്ല, ഈ ചെയ്തതിൻ്റെ പ്രായശ്ചിത്തം കൊണ്ട് എൻ്റെ ജന്മ പരമ്പരകൾക്കും ഈ ദുഃഖം അനുഭവിക്കാൻ ഇടയാവും. ഇതൊരു പ്രാർത്ഥനയാണ്. നമുക്കുള്ളൂ ദേവനിന്ദയ്ക്കുള്ള ഒരു ശിക്ഷ. ജന്മ ജന്മാന്തരങ്ങൾ മക്കൾക്ക് മക്കളുടെ മക്കൾക്ക് ഇങ്ങനെ നിരന്തരമായും വന്ന് അനുഭവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം എന്ന് ഋഷികവി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. കൊണ്ടൊരിക്കലും ദേവന്മാരെ നിന്ദിക്കരുത്. അഥവാ നിന്ദിച്ചു പോയാൽ ഇതുപോലുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യണം. പ്രായശ്ചിത്തം ചെയ്യുന്നത് ഇനിയും ദുഷ്കർമ്മം ചെയ്യാനുള്ള വാസനയെ വളർത്താനല്ല, ആ വാസനയെ ഇല്ലായ്മ ചെയ്യാൻ വേണം. മനസ്സിൽ നിന്നും ആ ദുഷ്കർമ്മത്തിന്റെ ബീജം ഉണക്കി കരിച്ചു കളയണം. അതിനെയും കിളിച്ചു വരരുത്. വന്നാൽ പിറ്റേ ദിവസം പിന്നെയും ചെയ്യും. ഒരു പുഷ്പാഞ്ജലി കഴിച്ചാൽ പോരെ, സാരമില്ല, തോൽവിയുള്ളൂ. എന്ത് ചെയ്യാം? ഈ ഒരു വാസന ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് എന്താണ് ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം എന്ന് വാക്ക് കൊടുത്തത് കൊണ്ട് തന്നെയാണ്. മറ്റൊരു വാക്കുമല്ല അവിടെ കവി ഉപയോഗിച്ചത്. ഇന്ന് നാട്ടിൽ പ്രചരിക്കുന്ന പോലെ തന്നെയാണ്, മനസ്സ് പഴയ പോലെ ആക്കിയെടുക്കാൻ എന്ത് ചെയ്യുവോ അത് ചെയ്തോളാണ്. ഒരു കർമ്മവും ചെയ്യാതെ വീണ്ടും വിചാരം കൊണ്ട് മനസ്സ് പഴയപടി ആക്കാൻ പറ്റുമെങ്കിൽ അത് പ്രായശ്ചിത്തമാണ്. ഇനി ഞാൻ ഒന്നും ചെയ്യില്ല എന്നുള്ള ദൃഢമായൊരു നിശ്ചയമാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുകയും ഇപ്പൊ ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തം ചെയ്ത് ഇനിയുള്ള തലമുറകൾക്ക് ഈ ബാധ ഉണ്ടാവാതിരിക്കാൻ യത്നിക്കുകയും വേണം. ധ്രുവം തതോ മേ കൃതദേവഹേളനാ ദുരത്യയം വ്യസനം തദസ്തു കാമം ത്വഖനിഷ്കൃതായ മേ യഥാമകുര്യാം പുനരേവമത്ഥാം തഥ കൃതദേവഹേളനാത് മേ അതിദീർഘാത് ദുരത്യയം വ്യസനം ധ്രുവം തത് മേ അസ്തു അഖനിഷ്കൃതായ കാമം അർദ്ധ യഥാ പുനഃ ഏവം നഗുര്യ ധ്രുവം തതോ മേ കതദേവഹേളനാത് ദുരത്യയം വ്യസനം നാതിദീർഘാത് തദസ്തു കാമം ത്വഖ നിഷ്കൃതായ മേ യഥാ നഗുര്യം പുനരേവമത്ഥാം ധ്രുവം തതോ മേ കതദേവഹേളനാത് ദുരത്യയം വ്യസനം നാതിദീർഘാത് തദസ്തു കാമം ത്വഖ നിഷ്കൃതായ മേ യഥാ നഗുര്യം പുനരേവമത്ഥാം അദ്ദേവരാജ്യം ബലമർത്ഥകോശം പ്രകോപിത ബ്രഹ്മകുലാനലോ മേ ദഹത്വഭദ്രസ്യ പുനർനമേ ഭൂത് പാപീയ ഫീതിർദ്വിജദേവഗുഭ്യം അദ്യ ഏവ ഇന്ന് തന്നെ രാജ്യം ബലം ഋദ്ധകോശം ഇന്ന് തന്നെ എൻ്റെ രാജ്യം എൻ്റെ സൈന്യം സമൃദ്ധമായ എൻ്റെ കോശം എൻ്റെ ഖജനാവ് ഇതൊക്കെ പ്രകോപിത ബ്രഹ്മകുലാനല
നന്നായി കോപിപ്പിക്കപ്പെട്ട ബ്രാഹ്മണകുലത്തിൻ്റെ അഗ്നി കൊണ്ട് ബ്രഹ്മകുലാനലോ മേ ദഹതു അഭദ്രഫ്യ മേ ദഹതു. അഭദ്രനായ എൻ്റെ, ദുഷ്ടനായ എൻ്റെ രാജ്യവും സൈന്യവും അതേപോലെ എൻ്റെ ഈ വർദ്ധിച്ചു വരുന്ന ഭണ്ഡാരവും ഇതെല്ലാം ഇപ്പൊ ഉണ്ടായ ബ്രാഹ്മണ കോപത്തിൻ്റെ അഗ്നിയിൽ നശിച്ച് ഭസ്മമാകിപ്പോട്ടെ. അദ്ദേവ രാജ്യംബലമർത്ഥകോശം പ്രകോപിത ബ്രഹ്മകുലാനലോമേ ദഹതു അഭദ്രഫ്യ പുനർനമേ ഭൂത്. ഇനിയും അത് എനിക്ക് ഉണ്ടാവരുത്, ഈ ബുദ്ധി എനിക്ക് ഇനിയും ഉണ്ടാവരുത്. പാപീയഫീധി, പാപം ചെയ്യുവാനുള്ള ബുദ്ധി ഇനിയും എനിക്കുണ്ടാവരുത്. ദ്വിജ ദേവ ഗോഭ്യ, ദ്വിജദേവ ദ്വിജന്മാർക്ക്, ബ്രാഹ്മണർക്ക്, ഈശ്വരനെ, പശുക്കൾ ഇവരുടെ നേർക്ക്, ഇവരോട് എനിക്ക് പാപം ചെയ്യുവാനുള്ള ബുദ്ധി ഉണ്ടാവരുത്. ദ്വിജദേവ ഗോഭ്യ പാപീയഫീധീഹി പുനഃ മേ ന അഭൂത്. ഇപ്പൊ ഞാൻ ദ്രോഹിച്ചത് ദേവനെയാണ് അല്ലെങ്കിൽ ബ്രാഹ്മണനെയാണ്. ദ്വിജദേവ ഗോക്കളെ ദ്രോഹിക്കാനുള്ള ഒരു മനസ്സ്, ആ പാപം ചെയ്യാനുള്ള ബുദ്ധി എനിക്കിനിയും ഉണ്ടാവരുത്. ഇത് തൻ്റെ ഈ പാപത്തിൽ നിന്ന് മുക്തി അനുഭവിക്കാനുള്ള പ്രാർത്ഥനയാണ്. മുമ്പത്തെ ശ്ലോകവും ഈ ശ്ലോകവും പ്രാർത്ഥനയാണ്. ബ്രാഹ്മണദ്വേഷം എന്നിൽ നിന്ന് ഉണ്ടാവാനുള്ള കാരണം അല്പസമയത്തെ എൻ്റെ അഹന്ത കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. വെള്ളം കിട്ടിയില്ല, ഞാനങ്ങ് പോയാൽ പറയാം, എവിടെയും വെള്ളം വളർന്ന് വെള്ളം കുടിച്ചാൽ മതി. അതിന് ഈഴ കഴിച്ച് ചത്തവാമനെ എടുത്തിട്ട് ചോദിച്ചു വെള്ളം കുടിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇത് എൻ്റെ അഹന്ത കൊണ്ട് മാത്രമാണ്. ഇപ്പോഴാണ് ഈ വീണ്ടും വിചാരം വരിക. പാപം ചെയ്യുന്നതൊക്കെ വിചാരം അതാണ്. അന്നേരം തോന്നില്ല, അല്പം കഴിയുമ്പോൾ ശരിയായില്ല, ഇത് തെറ്റായിപ്പോയി. അങ്ങനെ തോന്നലെങ്കിലും ഉണ്ടായാൽ അത് പ്രായശ്ചിത്തമാണ്. അതിന് കാരണം ഈ അഹങ്കാരത്തിന് കാരണം രാജ്യമാണ്, സൈന്യമാണ്, വർദ്ധിച്ചു വരുന്ന ഭണ്ഡാരമാണ്. ഇത് മൂന്നുമാണ് എന്നെ അഹങ്കാരിയാക്കുന്നത്. രാജാവ് സ്വയം വിമർശനം ചെയ്യണം, ആത്മവിമർശനം. ഭാഗവതം വേറൊരിടത്ത് പറയും, പ്രായശ്ചിത്തം തു ആത്മവിമർശനം എന്ന്. പ്രായശ്ചിത്തം ആത്മവിമർശനമാണ്. ഇതൊക്കെ ഇവിടെ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുകയാണ്. തന്നെത്താൻ വിമർശനം ചെയ്യണം, ഇത് ശരിയായില്ല, ശരിയായില്ല, ഇനി ഞാൻ ഇങ്ങനെ ചെയ്യില്ല എന്ന്. എന്താണ് ഇതിന്റെ കാരണം? അഹന്ത. എന്റെ എന്താ അഹങ്കാരത്തിന്റെ കാരണം? ഞാൻ രാജാവാണെന്നുള്ളതാണ്, അതല്ലേ? ഞാൻ രാജാവാണ്, ഞാൻ കയറി വന്നിട്ട് ഇയാൾ എഴുന്നേറ്റില്ല, ആചരിച്ചില്ല, വെള്ളം തന്നില്ല, ഇതെന്റെ അഹന്തയല്ലേ? ഞാൻ രാജാവാണെന്നുള്ള അഹന്തയാണ് ഇതിന്റെ കാരണം. അതേപോലെ എനിക്ക് സൈന്യബലമുണ്ട് എന്നുള്ള എൻ്റെ ഒരു അഹംഭാവമുണ്ട്. ആരും എന്നെ ഒന്നും ചെയ്യാൻ വരില്ല, എത്രയോ സൈന്യബലമുള്ളവനാണ് ഞാൻ. പിന്നെ ഒന്ന് എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം, നല്ല സമ്പത്ത് എനിക്കുണ്ട്, എൻ്റെ ഭണ്ഡാകാരം നിറഞ്ഞിരിക്കുകയാണ്, ആരും എന്നെ തോൽപ്പിക്കാൻ. ഇത് മൂന്നുമാണ് മനുഷ്യനെ അഹങ്കാരിയാക്കുന്നത്. ഒന്ന് പദവി അല്ലെങ്കിൽ സ്ഥാനം, രണ്ട് ബലം ശക്തി, മൂന്ന് സമ്പത്ത്. ഇതിലേതെങ്കിലും ഒന്ന് മതി അഹങ്കാരിയാവാൻ. ഇത് മൂന്നും കൂടി വന്നാലോ തീർച്ചയാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ എന്തായത്? അഹങ്കാരിയായത്. അതുകൊണ്ട് എന്നെ അഹങ്കരിപ്പിക്കാൻ കാരണമായി ഈ മൂന്ന് വസ്തുക്കളും ദഹിച്ചു പോകട്ടെ, എനിക്കിത് ആവശ്യമില്ല. കാരണം ഇത് മൂന്നുമാണ് എന്നെ ഇത്രയധികം പാപചിന്തയിലേക്ക് കൊണ്ടുപോകാൻ കാരണം. ഇനിയും അതിന് കാരണമായ ഈ എൻ്റെ ശരീരവും നശിച്ചോട്ടേതാണ്. അതിന് കാരണമായി തീർന്ന എൻ്റെ ഈ ശരീരവും എന്ത് ചെയ്യട്ടെ? ആ നശിക്കട്ടെ. ദുഃഖത്തിൻ്റെ ആധിക്യം കൊണ്ട് പ്രാർത്ഥിക്കാം. ഇതെല്ലാം അഗ്നി കൊണ്ട് നശിച്ച് ബ്രാഹ്മണർക്കും ദേവന്മാർക്കും പശുക്കൾക്കും നേരെ ഇനിയും എനിക്ക് ജന്മത്തിൽ ഒരിക്കലും ദ്രോഹബുദ്ധി ഉണ്ടാവാതിരിക്കട്ടെ.
ഈ ഒരു പ്രാർത്ഥന നമ്മളും അറിയാതെയെങ്കിലും ഓരോ ദുഷ്കർമ്മം ചെയ്താൽ ഈ ശ്ലോകം ഒന്ന് ചൊല്ലി ഒരു ആത്മവിമർശനം ചെയ്ത് ഇനി ഞാൻ ഒരിക്കലും ദുഷ്കർമ്മം ചെയ്തില്ല എന്ന ദൃഢനിശ്ചയത്തിൽ എത്താൻ പറ്റിയാൽ വ്യാസന് കൃതാർത്ഥനായി. ഇത് പരീക്ഷത്തിന് പ്രാർത്ഥനല്ലേ, നമുക്ക് എന്നാ കാര്യം? അല്ല, ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്. കാരണം പരീക്ഷത്തിൽ ജീവിതത്തെ ഒരിക്കലേ ചെയ്തുള്ളൂ. നമ്മൾ എത്ര പ്രാവശ്യം ചെയ്യുന്നവരാണ് ഈ ദുഷ്കർമ്മങ്ങൾ? അഹന്ത കൊണ്ട് മാത്രമാണ്. ഏതൊക്കെ തരത്തിലാണ് ഇന്ന് അഹങ്കാരം വർദ്ധിക്കുക? അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം? പ്രായശ്ചിത്തം അനിവാര്യമാണ് എന്ന് ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കാം. അദ്ദേവരാജ്യം ബലമർത്ഥകോശം പ്രകോപിത ബ്രഹ്മകുലാനലോമേം ദഹത്വഭദ്രഫ്യപുനർണമേ ഭൂത് പാപീയഫീധീർദ്വിജദേവഗുഭ്യം. പ്രകോപിത ബ്രഹ്മകുലാനലഹ മേ രാജ്യം ബലം ഉർദ്ധകോശം അദ്യ ഏവ ദഹതു അഭദ്രഫ്യമേ പുനഃ ദ്വിജദേവ ഗോഭ്യഃ പാപീയഫീ ധീഹി ന അഭൂത്. അദ്ദേവ രാജ്യം ബലമർദ്ധകോശം പ്രകോപിത ബ്രഹ്മകുലാനലോമേം ദഹത്വഭദ്രഫ്യ പുനർണമേ ഭൂത് പാപീയഫീധിർദ്വിജദേവഗുഭ്യം. അദ്ദേവ രാജ്യം ബലമർദ്ധകോശം പ്രകോപിത ബ്രഹ്മകുലാനലോമേം ദഹത്വഭദ്രഫ്യ പുനർണമേ ഭൂത് പാപീയഫീധിർദ്വിജദേവഗുഭ്യം. ഫചിന്തയൻ ഇത്തമഥാശൃണോദ്യഥാം മുനേ ഫുതോക്തോ നിർദിഷ്ടക്ഷകഖ്യം മഫാധു ഫഫാധു മേനേന ചിരേണ തക്ഷകാൻ അലം പ്രസക്തഫ്യ വിദക്തി കാരണം. ഫചിന്തയന്ന് ഇത്തം അഥ അശ്രുണോത് യഥ ഫഹ അവൻ ചിന്തയൻ ചിന്തിച്ചുകൊണ്ട് ഇത്തം ചിന്തയൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അഥ അനന്തരം അശ്രുണോ കേട്ടു യഥ എപ്രകാരമാണോ മുനീഹി ഫുതോക്തോ മുനിയുടെ പുത്രനാൽ പറയപ്പെട്ട മുനി മുനീഹി മുനിയുടെ ഫുതോക്ത പുത്രനാൽ പറയപ്പെട്ട നിരുതിഷ്ടക്ഷകഖ്യ ഇവിടെ നിരുതിക്ക് യമൻ എന്നർത്ഥം. നിരുതിക്ക് പല അർത്ഥങ്ങളുണ്ട്, ഇവിടെ യമൻ എന്നർത്ഥം. എന്താ നിരുതിയായ തക്ഷകൻ എന്ന് പേരുള്ള തക്ഷകൻ എന്ന് പേരുള്ള യമൻ തക്ഷകാഖ്യ നിരുതി തക്ഷകൻ എന്ന് പേരുള്ള യമൻ ന ഫാധുമേനെ ന ചിരേണ തക്ഷകാൻ ന ഫാധുമേനെ ഫാധു ന മേനെ നല്ലതാണ് എന്ന് വിചാരിക്കുന്നില്ല. ഫഹ അവൻ മേനെ മേനെ വിചാരിച്ചു തക്ഷകാനലം തക്ഷകനാകുന്ന ഈ വിഷാഗ്നിയെ പ്രസക്തഫ്യ വിദക്തി കാരണം വിഷയപ്രസക്തനായ എൻ്റെ വിദക്തിക്ക് കാരണം ഈ തക്ഷകൻ എന്ന അഗ്നിയാണ് എന്ന് ചിരേണ മേനി ഉടൻ തന്നെ മനസ്സിലായി. ശമീകമുനിയുടെ ശിഷ്യൻ മുഖാന്തരം ഇതറിഞ്ഞു. അത് കേട്ടപ്പോൾ രാജാവ് വിഷയങ്ങളിൽ അത്യധികമായ താല്പര്യമുണ്ടായിരുന്ന തനിക്ക് ആ വിഷയത്തോടുള്ള ആസക്തി വിട്ട് വിരക്തി ഉണ്ടാവാൻ തക്ഷകന്റെ വിഷാഗ്നി കാരണമായി. 7 ദിവസത്തിനകം മരിക്കുന്നു ഉറപ്പായപ്പോൾ തക്ഷകൻ കഴിച്ച് മരിക്കുന്നു ഉറപ്പായപ്പോൾ ഇതെല്ലാം വിട്ടുപോകാൻ തയ്യാറാണ്. അങ്ങനെ വിട്ടുപോകാൻ തയ്യാറായതുകൊണ്ട് പരീക്ഷിത് രാജാവ് തക്ഷകനാ നിനക്ക് 7-ാം ദിവസം മരണം സംഭവിക്കുമെന്നുള്ള ശാപം, ആ ശാപവചനം അത് യമൻ ആണ്. കാരണം തൻ്റെ മരണകാരണം അത് തന്നെയാണ്. അപ്പൊ തക്ഷകൻ തന്നെ മരണകാരണമാണ് എന്നാണ്
മുനിയുടെ പുത്രൻ തന്നെ ശപിച്ചത്. അത് നന്നായി, കാരണം തക്ഷകന്റെ ഈ അഗ്നി കൊണ്ട് ഞാൻ വിഷയപ്രസക്തനായ എനിക്ക് വിരക്തി ഉണ്ടാകും, അല്ല ഞാൻ ഉപേക്ഷിക്കില്ല. 7 ദിവസത്തിനകം മരിക്കും എന്ന് കേട്ടാൽ എനിക്കിതെല്ലാം വിട്ടുപോകണമല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് വിട്ടുപോയേ പറ്റൂ, ഉപേക്ഷിച്ചു പോയേ പറ്റൂ. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്, ഇതെല്ലാം വിട്ടുപോയേ പറ്റൂ. ഒരിക്കൽ ഏവനും ഇവിടം വിട്ടാൽ കടത്തിറങ്ങുകയാണ്. ഇവിടം വിട്ട ഒരു കടത്ത് കടന്നു പോയേ പറ്റൂ എല്ലാവർക്കും. ആ ഒരു വിചാരം ജീവിക്കുന്ന കാലം മുഴുവനുള്ളിൽ ഉണ്ടാവണം. കടത്തുകൂലിക്കിന്നേ വല്ലതും ഒരുക്കി വെക്കണം. അവിടെ പോകുമ്പോൾ കടത്തുകൂലി കൊടുക്കണം, അതിന് എന്തെങ്കിലും കരുതി വെക്കണം. കടം പറഞ്ഞാൽ കേൾക്കൂരവിടെ കണക്ക് പുസ്തകമില്ല. കടം പറഞ്ഞാൽ കേൾക്കത്തില്ല, കണക്ക് പുസ്തകമില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ എന്ത് ചെയ്യണം? വിരക്തിയുണ്ടായി, ആസക്തി കുറച്ച് വിരക്തിയുണ്ടായി. ഈ ഉണ്ടാവാൻ ഒരു കാരണം വിരക്തിയാണ്, ഭക്തിക്ക് കാരണം. അപ്പൊ എനിക്ക് വിരക്തി ഉണ്ടാവാൻ ഈ തക്ഷകൻ എന്ന യമൻ തന്നെയാണ് കാരണമായി തീരുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ വല്ല തക്ഷകന്മാരും വന്നെങ്കിൽ മാത്രമേ വിഷയത്തിനുള്ള ആസക്തി കുറയ്ക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുള്ളൂ. ഇങ്ങനെ വല്ല ദുരന്തവും വന്നുപെട്ടാൽ പിന്നെ പതുക്കെ പതുക്കെ അതിൽ നിന്നും മുക്തി നേടിക്കാൻ ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ വരും. പക്ഷെ ഇത് മുക്തി നേടാനില്ല, 7 ദിവസമേ ഉള്ളൂ തീരുന്നു ഉറപ്പായ സ്ഥിതിക്ക് എല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ വിട്ടുപോകാൻ തയ്യാറാണെന്ന് വിവാഹം കഴിക്കുമ്പോൾ, പുത്രന്മാരുണ്ടാകുമ്പോൾ, ജോലി കിട്ടുമ്പോൾ, കള്ളക്കടം മേടിച്ച് വലിയ വീടുണ്ടാക്കുമ്പോൾ ഒക്കെ വിചാരിക്കണം ഇതിന്നല്ലെങ്കിൽ നാളെ തകർത്ത് ഇട്ട് കളഞ്ഞിട്ട് പോകാനുള്ളത്. ഈ ഒരു അവബോധം ഉള്ളിൽ ഉണ്ടാക്കാൻ ഈ പരീക്ഷത്തിന്റെ ചിന്ത നമ്മളിലും വ്യാപരിച്ചാൽ അതിനുള്ള ആസക്തി കുറച്ച് കുറയ്ക്കാം. ഇത്രയൊക്കെ മതി, ഇതിപ്പോൾ എനിക്ക് ആവശ്യമില്ല, എത്ര നാളുണ്ട്, അത്രയും നാളത്തേക്ക് ഈ വീടും ഈ പരിസരവും ഈ ഭക്ഷണവും ഈ ജോലിയും ഇതൊക്കെ മതി എന്ന് വിചാരിക്കാനുള്ള ഒരു ചിന്ത മനസ്സിൽ വളർത്തിക്കൊണ്ടുവരാൻ പര്യാപ്തമാണ് ഈ വരികൾ ഓരോന്നും. പരീക്ഷ തങ്ങനെയാണ് വിചാരിച്ചത്, ഇങ്ങനെ ഒരു അപകടം വന്നതുകൊണ്ടാണല്ലോ ഞാൻ പ്രസക്തനായ ഞാൻ, എന്താണ് രാജ്യവിഷയത്തിൽ ഞാൻ കടുത്ത ആസക്തിയുള്ളവനായിരുന്നു. സമ്പത്തുണ്ടാക്കാൻ വേണ്ടി എന്തുമാത്രം വെട്ടിപ്പിടിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്, സൈന്യബലം വർദ്ധിപ്പിക്കും, കൂടെയുള്ള സാമന്ത രാജാക്കന്മാരൊക്കെ തൻ്റെ കൂടെ കൂട്ടും, ഇതൊക്കെ വിഷയത്തിലുള്ള ആസക്തി. അതൊക്കെ കുറച്ചിട്ട് വൈരാഗ്യം ഉണ്ടാക്കാൻ ഇത് കാരണമായി തീർന്നിരിക്കുന്നു. അഥ അനന്തരം വിഹായ, ഉപേക്ഷിച്ചിട്ട് ഇമം അമുഞ്ച ലോകം, വിഹായേമം അമുഞ്ച ലോകം, വിഹായ ഇമം അമുഞ്ച ലോകം, ഇമം ലോകം വിഹായ
അമുഞ്ച ലോകം വിഹായ ഈ ലോകത്തെയും ആ ലോകത്തെയും ഈ ലോകവും പരലോകവും ഇത് രണ്ടും ഉപേക്ഷിച്ചിട്ട് ഇഹലോകവാസവും സ്വർഗാധിപത്യമുള്ള പരലോകവാസവും രണ്ടും ഉപേക്ഷിച്ചിട്ട് അഥോ വിഹായേമ അമുഞ്ച ലോകം വിമർശിതോ ഹേയതയാ പുരസ്താത് വിമർശിതൻ ചിന്തിക്കുന്നവനായി തീർന്നിട്ട് വിമർശനം ആത്മവിമർശനം ചിന്തയാണ് ചിന്തിക്കുന്നവനായി തീർന്നിട്ട് ഹേയതയാ ഉപേക്ഷിക്കത്തക്കതായി ഹേയം ഉപേക്ഷിക്കുന്നത് ഹേയതയാ ഉപേക്ഷിക്കത്തക്കതായിട്ട് എന്താ പുരസ്താത് തൻ്റെ മുമ്പിൽ ഇതെല്ലാം ഉപേക്ഷിക്കത്തക്കതാണ് എന്ന് വിചാരിച്ചു ഇഹലോകവും അവിടെ നിന്ന് കിട്ടുന്ന സിദ്ധികളും പരലോകവും അവിടെ നിന്ന് ലഭിക്കുന്ന ഭോഗങ്ങളും ഇത് രണ്ടും നശിക്കുന്നതാണ് അതുകൊണ്ട് രണ്ടും എന്ത് ചെയ്യണം ഉപേക്ഷിക്കണം ഐഹിക ലോക സുഖവും പാരത്രിക ലോക സുഖവും രണ്ടും നശ്വരമാണെന്ന് കണ്ടിട്ട് രണ്ടിനെയും ഉപേക്ഷിക്കാൻ പറ്റണം ഇനിയും വീണ്ടും ജന്മാദികളായ ദുഃഖ പരമ്പരകൾ ഉണ്ടാവാതിരിക്കണം അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ പരലോകത്തെ കുറിച്ചുള്ള ചിന്തയും ഉപേക്ഷിക്കണം ഈ ലോകത്തിനെ കുറിച്ചുള്ള ആസക്തിയും ഉപേക്ഷിക്കണം അതിനെന്താണ് ചെയ്യേണ്ടത് കൃഷ്ണാംഘ്രിഫേവാമധിമന്യമാന ഒറ്റ വഴിയുള്ളൂ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളെ വീണ്ടും വീണ്ടും സേവിച്ചുകൊണ്ടേയിരിക്കാം കൃഷ്ണ അംഘ്രിഫേവാം അധിമന്യമാന ഇതെവിടെ നിന്ന് കിട്ടി ഈ ചിന്ത അച്ഛനിൽ നിന്നും മുത്തച്ഛനിൽ നിന്നും തൻ്റെ ജന്മ പരമ്പരയിൽ നിന്ന് കിട്ടിയതാണ് അവരൊക്കെ കൃഷ്ണഭക്തന്മാരായിരുന്നു അതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടിയൊരു വിചാരമാണ് കൃഷ്ണാംഘ്രിഫേവ ഇടയ്ക്ക് വിട്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ നമ്മിലൊക്കെ ഇതൊക്കെ ഉണ്ട് നമ്മൾ ഇടയ്ക്ക് ഭൗതിക സുഖത്തെ ആർന്നു പോകുമ്പോൾ ഇതൊക്കെ അങ്ങ് വിട്ടുപോകുന്നേ ഉള്ളൂ അപ്പൊ നമ്മുടെ ഗുരുപരമ്പരകളുടെ കടാക്ഷം കൊണ്ട് ഇടയ്ക്കിടയ്ക്കെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കിയെടുത്താൽ ഇതൊക്കെ വേണ്ടതാണ് എന്നൊരു ചിന്ത ഉണ്ടാക്കിയെടുത്താൽ പരീക്ഷത്തിനെ പോലെ ഇനിയും എനിക്ക് വേണ്ടത് കൃഷ്ണഭക്തി മാത്രമാണ് എന്ന് വിചാരിച്ച് ഉപാവിശത് പ്രായം അമർത്യനദ്യാം അമർത്യനദി ഗംഗ സ്വർഗംഗ അമർത്യൻ ദേവൻ അമർത്യനദി ദേവന്മാരുടെ നദി ഗംഗ എന്നത് അമർത്യനദ്യാം പ്രായം ഉപാവിശത് പ്രായോപവേശം ചെയ്തു ആ രണ്ട് വാക്കാക്കി മാറ്റതേ ഉള്ളൂ പ്രായം ഉപാവിശത് അമർത്യനദിയിൽ പ്രായം ഉപാവിശത് അത് രണ്ട് വാക്കിനെ ഒന്നിച്ച് ചേർക്കുമ്പോൾ പ്രായോപവേശം എന്ന് വരും ഈ പ്രായോപവേശം എന്നുള്ള വാക്കിന് ശരിയായ അർത്ഥം അവിടെ പ്രായം എന്ന് വെച്ചാൽ മിക്കവാറും ഉപവേശം സമീപത്തിൽ ഇരിക്കുക അടുത്തിരിക്കുക എന്ന് തന്നെയാണ് മരണം വരെ അന്തിമ നിമിഷം വരെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുക്കൽ തന്നെ ഇരിക്കാം അത്രയേ ഉള്ളൂ പ്രായോപവേശം എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെ കൃഷ്ണന്റെ അടുക്കൽ ഇരിക്കുമ്പോൾ മറ്റൊന്നിനും പോവാതിരിക്കണം അപ്പൊ എന്താണ് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഉറങ്ങാനോ ഒക്കെ പോവാം അത് ശരീരരക്ഷയ്ക്ക് ആവശ്യമുള്ള ആഹാരം ഒന്നും കഴിക്കാതിരിക്കാനല്ല ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായ ആഹാരവും ഉറക്കവും ഇത് രണ്ടും വാസ്തവത്തിൽ ഇദ്ദേഹം അതും കൂടി വേണ്ടെന്ന് വെച്ചു അത് വേണം എന്നുള്ള മനുഷ്യധർമ്മമാണ് പക്ഷെ അതും കൂടി ഇദ്ദേഹം എന്ത് ചെയ്തു വേണ്ടെന്ന് വെച്ചിട്ട് മരണം വരെ 7 ദിവസത്തോളം ഭക്ഷണം കഴിക്കാതിരിക്കാം 7 അല്ല 15 ദിവസം വരെ പറ്റുന്നതാണ് എന്താണ് ശരീരശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അതുവരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഭക്ഷണ വസ്തുക്കൾ ശരീരത്തിൽ തന്നെ ഉണ്ടുപോലും 15 ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒന്നും വരില്ല ഇത് 7 ദിവസമേ ഉള്ളൂ നേർപകുതി ഉള്ളൂ അതുകൊണ്ട് 7 ദിവസം എല്ലാ സമയവും കൃഷ്ണന്റെ സമീപത്തിൽ തന്നെ ആ വിചാരത്തോടുകൂടി ദാഹമറിയാതെ വിശപ്പറിയാതെ ഉറക്കമറിയാതെ ദൈനംദിന കൃത്യങ്ങളൊന്നും ചെയ്യാതെ കഴിച്ചു കൂട്ടുന്ന പ്രവൃത്തിയുടെ പേരാണ് പ്രായോപവേശം ഈ പ്രായോപവേശത്തിന് വേണ്ടി അമർത്യനദ്യാം ഗംഗാനദിയിലേക്ക് അദ്ദേഹം പ്രായോപവേശം ചെയ്തു അഥോ വിഹായേ മമ അമുഞ്ച ലോകം വിമർശിതോ ഹേയതയാ പുരസ്താത്
കൃഷ്ണംഗ്രിഫേവാമധിമന്യമാന ഉപാവിശത് പ്രായമമർത്യനദ്യാം അഥ പുരസ്താത് ഇമം ലോകം വിഹായ അമും ച ലോകം വിഹായ വിമർശിതഃ കൃഷ്ണംഗ്രിഫേവാം അധിമന്യമാന അമർത്യനദ്യാം പ്രായം ഉപാവിശത് അഥോ വിഹായേമമമും ച ലോകം വിമർശിതോ ഹേയതയാ പുരസ്താത് കൃഷ്ണംഗ്രിഫേവാമധിമന്യമാന ഉപാവിശത് പ്രായമമർത്യനദ്യാം യോ വൈ ലഭത് ശ്രീതുളസീ വിമിശ്ര കൃഷ്ണംഘ്രിരിന്വപ്യധികമ്പുനേത്രീ പുനാദിലോകാനുഭയത്ര ഫേശാൻ ഹസ്താം ന സേവേത മരിഷ്യമാണാം യോ വൈ ആരാണോ ലഭത് ശ്രീതുളസീ വിമിശ്ര ലഭത്തായ ശോഭിക്കുന്ന ശ്രീയോടുകൂടിയ തുളസിയോട് ചേർന്നിരിക്കുന്ന ലഭത് ശ്രീ തുളസി വിമിശ്ര ലഭത്ത് ശ്രീ ലഭത് ശ്രീ ശ്രീ ലാലഫിക്കുന്ന തുളസി വിമിശ്ര തുളസിയോട് കൂടി ചേർന്ന കൃഷ്ണ അംഘ്രി രേണു അഭ്യധിക അമ്പുനേത്രി കൃഷ്ണ അംഘ്രി രേണു ശ്രീകൃഷ്ണന്റെ പാദധൂളികൾ അംഘ്രിയിലെ ധൂളികൾ പൊടികൾ അഭ്യധികമായ അമ്പുനേത്രി അമ്പുവെള്ളം നേത്രി നയിച്ചു കൊണ്ടുപോകുന്നവൾ ശ്രീകൃഷ്ണന്റെ പാദത്തിലെ പൊടികളുള്ള വെള്ളം വഹിച്ചു കൊണ്ടുപോകുന്നവളാണ് ഗംഗ. ഗംഗയ്ക്ക് കൊടുത്തൊരു വിശേഷമാണ് ലഭത് ശ്രീ തുളസി വിമിശ്ര കൃഷ്ണംഘ്രിരേണു അഭ്യധിക അമ്പുനേത്രീ. ഇത്രയും ദീർഘമായി ഗംഗ എന്നുള്ളൊരു വാക്കിനെ കൊടുത്തതാണ്, ഗംഗയുടെ മഹത്വം അറിയാൻ വേണ്ടിയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ തുളസിയോട് ചേർന്ന് ശോഭിക്കുന്ന തൻ്റെ പാദാംഘ്രിയിലുള്ള രേണുവോട് കൂടി ചേർന്ന വെള്ളം വഹിച്ചു കൊണ്ടുപോകുന്നവളാണ് ഈ ഗംഗ. ലഭത് ശ്രീ തുളസി വിമിശ്ര കൃഷ്ണംഘ്രി രേണു അഭ്യധിക രേണ്വഭ്യധിക അമ്പു നേത്രി. നേത്രി നേത്ര നയിച്ചു കൊണ്ടുപോകുന്നവളെന്നേ ഉള്ളൂ, കണ്ണെന്നുള്ള അർത്ഥത്തിലല്ല. നമുക്കത് പെട്ടെന്ന് അതേ വരികയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ നേതാവ് നേത്രി, നേതാവിന്റെ സ്ത്രീലിംഗമാണ് നേത്രി. നദി സ്ത്രീലിംഗമായതുകൊണ്ട് നേത്രി എന്ന് ഉപയോഗിച്ചു നിന്നു. ആ ഗംഗ പുനാദി ലോകാനുഭയത്ര ഉഭയത്ര ലോകാൻ പുനാദി, രണ്ട് ലോകത്തെയും സ്ഥിതിക്കും, ഐഹിക ലോകത്തെയും പാരത്രിക ലോകത്തെയും, ഭൂമിയെയും സ്വർഗത്തെയും ശുദ്ധീകരിക്കുന്നു. സേശാൻ കസ്തന്ന സേവേത മരിഷ്യമാണാം, ഈശന്മാരോടുകൂടിയ ലോകത്തെ മുഴുവനും. ഉഭയത്ര സേശാൻ ലോകാൻ പുനാദി, ഈശ്വരന്മാരോടുകൂടിയ ലോകത്തെ, സ്വർഗലോകത്തെയും ഭൂമിയിലെ മനുഷ്യലോകത്തെയും എന്ത് ചെയ്യുന്നു, ശുദ്ധീകരിക്കുന്നു. പിന്നെ ആരാണത് സേവിക്കാത്തത്? മനുഷ്യമാണ്. മരിക്കാൻ പോകുന്ന ആരാണ് പിന്നെ ഇതിനെ സേവിക്കാത്തത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ സേവിക്കാൻ തീരുമാനിച്ചു. മരിക്കാൻ പോകുന്നവരാണ് ആര്? എല്ലാവരും. പരീക്ഷിത് മാത്രമല്ല നമ്മളും. പരീക്ഷത്തിന് എന്നെ കൃത്യമായ ഡേറ്റ് കിട്ടി. എന്താണ്? ഏഴ് ദിവസം കഴിഞ്ഞേ മരിക്കും. നമുക്കതുമില്ല. നാളെ എപ്പ വേണേ മരിക്കാം, അടുത്ത നിമിഷം വേണേ മരിക്കാം, പക്ഷെ പരീക്ഷിത് മരിക്കില്ല. വാസ്തുത ശാപമല്ല, അനുഗ്രഹമാണ്. ഏഴു ദിവസത്തേക്ക് മരിക്കില്ല എന്നുള്ളതൊരു അനുഗ്രഹമാണ്. ഇങ്ങനെ ആർക്ക് നമ്മളോട് പറയാൻ പറ്റും? നമ്മളെ ചികിത്സിക്കുന്ന ഏതെങ്കിലും ഡോക്ടർക്ക് പറയാൻ പറ്റുമോ ഏഴു ദിവസത്തേക്ക് നിങ്ങൾ മരിക്കില്ല എന്ന്? പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പരീക്ഷിതെന്ന് ഉറപ്പ് പറയാം, ഏഴാം ദിവസമേ മരിക്കുള്ളൂ, അതുവരെ മരിക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ ഈ ശാപം ഒരു അനുഗ്രഹമാണ്. കാരണം എന്താണ്? മരിക്കാത്ത ഏഴു ദിവസങ്ങൾ കിട്ടുമല്ലോ എന്നുള്ളത് നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഏത് നിമിഷവും നമുക്ക് എന്ത് ചെയ്യാം? മരിക്കാം. മനുഷ്യമാണ് കഹ താം ന സേവേത. മരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനാണ് ഈ ഗംഗയെ സേവിക്കാത്തത്? അതുകൊണ്ട് ഞാൻ ഗംഗയിലേക്ക് പോകാണെന്ന് പരീക്ഷ നിശ്ചയിക്കാം. എന്തുകൊണ്ടാണ് ഗംഗയിലേക്ക് പോയി പ്രായോപവേശം ചെയ്തത്?
മറ്റെവിടെങ്കിലും ആയിക്കൂടായിരുന്നോ എന്നാണെങ്കിൽ ഭഗവാന്റെ കാലിലെ തുളസിയുടെ മണത്തോടുകൂടി ഒഴുകിയെത്തുന്ന ആ പാദരജസ്സുകൾ പതിഞ്ഞു കിടന്ന ആ പൊടിവെള്ളത്തോടെ ഒഴുകി വരുന്ന ആ ഗംഗ, അത് സ്വർഗലോകത്തെയും ഭൂലോകത്തെയും ശുദ്ധീകരിക്കണം. ആ ഗംഗയെ പിന്നെ മരിക്കാൻ പോകുന്ന ഏതു മനുഷ്യനാണ് സേവിക്കാത്തത്? ആരും സേവിച്ചേ മതിയാകൂ, അത് സേവിക്കാതിരിക്കരുത് എന്ന് കവി പ്രത്യേകിച്ച് നമ്മോട് പറയാം പരീക്ഷത്തിൽ കൂടി. അതുകൊണ്ട് ഗംഗാതീർത്ഥ സേവ ഈ അഖത്ത മുഴുവനും പാപത്ത മുഴുവനും ഇല്ലാതാക്കാൻ പര്യാപ്തം. മരിക്കാതിരിക്കാനല്ല, പാപരഹിതനായി മരിക്കാൻ. ഈ പാപത്തിന്റെ ചുവടുകൊണ്ട് മരിച്ചാൽ വീണ്ടും ജന്മ പരമ്പരകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. പാപത്തിന്റെ ചുമടുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ ഇനി ഒരു ജന്മം ഉണ്ടാവില്ല. ഈ ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാനാണ് പ്രാർത്ഥിക്കേണ്ടത്. യാവൈലസശ്രീ തുളസി വിമിശ്ര കൃഷ്ണൃരെണ്ണഭ്യധികുനേത്രീ പുനാതിലോകാനുഭയത്രഭേശം കസ്താം ന സേവേത പരിഷ്യമാണം. ലഭശ്രീ തുളസി വിമിശ്ര കൃഷ്ണാംഘ്രിയെണ്ണു അപ്യധിക അമ്പുനേത്രി ഒറ്റ വാക്കാൽ ശേഷാൻ ലോകാൻ ഉഭയത്ര പുനാതി മനുഷ്യമാണ കഹ താം ന സേവേത. യാവൈലസശ്രീ തുളസി വിമിശ്ര കൃഷ്ണൃരെണ്ണഭ്യധിക അമ്പുനേത്രീം പുനാതിലോകാനുഭയത്രഫേശം കസ്താം ന സേവേത മനുഷ്യമാണം. ഇതി വ്യവച്ഛിദ്യ സപാണ്ഡവേയാം പ്രായോപവേശം പ്രതി വിഷ്ണുപദ്യാം ദധൂ മുകുന്ദഘ്രിമനന്യഭാവോ മുനിവ്രതോ മുക്തസമസ്തസംഗ. ഇത് ഇങ്ങനെ വ്യവച്ഛിദ്യ നിശ്ചയിച്ചിട്ട് തീർപ്പിച്ചു ഉറപ്പിച്ചു ഇനി അതിന് മാറ്റം ഉണ്ടാവില്ല. സ പാണ്ഡവേയ ആ പാണ്ഡവ വംശത്തിൽ ജനിച്ചവനായ പരീക്ഷിത്ത്, പാണ്ഡവേയനായ പരീക്ഷിത്ത് പ്രായോപവേശം പ്രതി പ്രായോപവേശത്തിനായി വിഷ്ണുപദ്യ ഗംഗയിൽ, വിഷ്ണുപതി എന്ന് വെച്ചാൽ ഗംഗ, വിഷ്ണുവിന്റെ പദത്തിൽ നിന്നും ഒഴുകി വന്നതുകൊണ്ട് ഗംഗയ്ക്ക് വിഷ്ണുപതി എന്ന് പേരുണ്ട്. അപ്പൊ വിഷ്ണുപദ്യാം വിഷ്ണുപതിയിൽ ധ്യാനം ചെയ്തു മുകുന്ദ അംഘ്രിം ഭഗവാന്റെ പാദത്തെ അനന്യഭാവ മറ്റൊരു ഭാവവുമില്ലാതെ മുനിവ്രതനായി മൗനമനുഷ്ഠിക്കുന്ന മുനിമാരുടെ വ്രതം പോലെ മുക്തസംഗ മുക്തസമസ്തസംഗ എല്ലാ സംഘത്തെയും മോചിപ്പിച്ചു. ഇനി ഒന്നിനോടും തനിക്ക് ആഗ്രഹമില്ല, ശ്രീകൃഷ്ണന്റെ പാദം മാത്രമേ ഉള്ളൂ തനിക്ക് ശരണം എന്ന് ആശ്രയിച്ചുകൊണ്ട് ആ പാദത്തെ ധ്യാനിച്ച് ഗംഗാതീരത്ത് പ്രായോപവേശത്തിൽ മുഴുകി പരീക്ഷിതരാ. ഇതി വ്യവച്ഛിദ്യ സപാണ്ഡവേയ പ്രായോപവേശം പ്രതി വിഷ്ണുപദ്യം ദദ്ധ്യോ മുകുന്ദാംഘ്രിം അനന്യഭാവോ മുനിവ്രതോ മുക്ത സമസ്ത സംഗം. ഇതി വ്യവച്ഛിദ്യ പാണ്ഡവേയ സഹ വിഷ്ണുപദ്യം പ്രായോപവേശം പ്രതി മുനിവ്രത മുക്തസമസ്തസംഗ അനന്യഭാവ മുകുന്ദ അംഘ്രിം ദദ്ധ്യോ. ഇതി വ്യവച്ഛിദ്യ സപാണ്ഡവേയ പ്രായോപവേശം പ്രതി വിഷ്ണുപദ്യം ദദ്ധ്യോ മുകുന്ദാംഘ്രിം അനന്യഭാവോ മുനിവ്രതോ മുക്തസമസ്തസംഗം. തത്രോപജിഗ്മു ഭുവനം പുനാനാം മഹാനുഭാവാ മുനയഃ ശിഷ്യാം പ്രായേണ തീർത്ഥാഭിഗമാപദേശൈ സ്വയം ഹി തീർത്ഥാനി പുനന്തി സന്ത. തത്ര അവിടെ ഉപജിഗ്മുഹു എത്തി. തത്ര ഉപജിഗ്മുഹു തത്രോപജിഗ്മുഹു അവിടേക്ക് എത്തി. ഭുവനം പുനാന ലോകത്തെ ശുദ്ധീകരിക്കുന്ന ഭുവനം ലോകം പുനാന ശുദ്ധമാക്കുന്ന മഹാനുഭാവാഹ മുനയ മഹാനുഭാവന്മാരായ മുനിമാർ സശിഷ്യാഹ
ശിഷ്യന്മാരോടുകൂടി തത്വോപദേശം. പരീക്ഷത്ത് പ്രായോപവേശത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നാനാദേശങ്ങളിൽ നിന്നും ഒത്തിരി മഹർഷിമാരെ ശിഷ്യന്മാരോടൊപ്പം ആ ഗംഗാതീർത്ഥത്തിലേക്ക് എത്തിച്ചാണ്. പ്രായേണ മിക്കവാറും തീർത്ഥാഭിഗമാപദേശി, തീർത്ഥത്തിലേക്ക് എത്തിച്ചേരുക എന്ന വ്യാജേന, അപദേശം വ്യാജൻ. തീർത്ഥ അഭിഗമ അപദേശി, തീർത്ഥത്തിലേക്ക് അഭിഗമനം ചെയ്യുക എത്തിച്ചേരുക എന്ന അപദേശത്താൽ വ്യാജേന സ്വയം ഹി തന്നെത്താൻ തീർത്ഥാനി പുനന്തി സന്ത സന്ത സജ്ജനങ്ങൾ തീർത്ഥാനി പുനന്തി, തീർത്ഥങ്ങളെ ശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. ഈ മഹർഷിമാർക്ക് ഇനി തീർത്ഥാടനത്തിന്റെ ആവശ്യമുണ്ടോ? അവർക്ക് ആവശ്യമില്ല. അവർ വന്നെങ്കിൽ മാത്രമേ അവിടം തീർത്ഥമാവുകയുള്ളൂ. അതുകൊണ്ട് വരിക, മഹർഷിമാർ നിരന്തരം വന്നു പോകുന്ന സ്ഥലം എന്താകും? തീർത്ഥമാകും. ഒരു കുളമോ ഒരു നദിയോ തീർത്ഥമാകുന്നത് ഋഷിമാരുടെ ആഗമനം കൊണ്ട്. അതിനാ അവർ വരുന്നേ, നമുക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ മഹർഷിമാര് തീർത്ഥത്തിലേക്ക് വരുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ പാദസ്പർശം കൊണ്ട് ആ സ്ഥലം തീർത്ഥമായി പരിണമിക്കും. അപ്പൊ തങ്ങളുടെ പാദസ്പർശം സ്വയം ഹി തീർത്ഥാനി പുനന്തി, സന്തഹ സജ്ജനങ്ങൾ സ്വയം തീർത്ഥാനി പുനന്തി, അവർ തന്നെത്താൻ തീർത്ഥങ്ങളെ ശുദ്ധീകരിക്കലാണ് ചെയ്യുക. മിക്കവാറും തങ്ങൾക്ക് തീർത്ഥാടനത്തിന് എന്ന വ്യാജേനയാണ് വരുന്നത്. മഹർഷിമാരൊക്കെ തീർത്ഥങ്ങൾ തോറും കയറി ഇറങ്ങി നടക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയാണെന്നുള്ള വ്യാജേന തീർത്ഥത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് അവരെ ഓരോ തീർത്ഥങ്ങൾ തോറും. അങ്ങനെയുള്ള മഹർഷിമാരുടെ ആ സമാഗമം ഉണ്ടായെങ്കിലേ തീർത്ഥമാവുകയുള്ളൂ, അല്ല തീർത്ഥമാവില്ല. ആ തീർത്ഥത്തെ കുറെ നാളുകൾ കൊണ്ട് ഉപയോഗിച്ച് നമ്മൾ അതീർത്ഥമാക്കി മാറ്റും. അപ്പൊ ഋഷിമാർ വീണ്ടും അവിടെ വരും, അവരുടെ പാദസ്പർശം കൊണ്ട് ആ സ്ഥലം വീണ്ടും തീർത്ഥമാവും. തീർത്ഥങ്ങളിലേക്ക് ഇപ്പം നമ്മുടെ പ്രവാഹമാണ്. ഇപ്പം നിരന്തരമായും തീർത്ഥാടനത്തിന് വേണ്ടി ധാരാളം ആൾക്കാർ എല്ലാ ദിക്കിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ വർഷവും നിരന്തരം പോകുന്ന. പക്ഷേ ഇന്ന് മഹർഷിമാരുടെ ആഗമനം ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ പണ്ട് തീർത്ഥം എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഹോട്ടലിലെ നെയ്റോസ്റ്റ് പോലെ മാത്രമേ ഉള്ളൂ. നെയ്യ് കണ്ടിട്ടേ ഇല്ല, ആ ദോശക്കല്ലും ആ ഉണ്ടാക്കുന്ന അയാളും കണ്ടിട്ടില്ല. പക്ഷെ പേരെന്താണ്? നെയ്റോസ്റ്റ് എന്നാണ്. അതിന് പകരം ഒഴിക്കുന്ന മറ്റെണ്ണകളൊക്കെയാണ്. പേരിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതുപോലെ മഹർഷിമാരവിടെ എത്തുന്നില്ലെങ്കിൽ, മഹർഷിമാരില്ല, ഉള്ളവരവിടെ എത്തുന്നുമില്ല എങ്കിലും തീർത്ഥം എന്നുള്ള പേരിപ്പോഴും നിലനിൽക്കും. പക്ഷെ അവിടെ പോയിട്ട് വരുമ്പോൾ ഉദ്ദിഷ്ടമായ ഫലത്തിലേക്ക് എത്താൻ പറ്റില്ല, കാരണം തീർത്ഥമല്ല അവിടെ. ഏറ്റവും മലിനമായ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന തീർത്ഥാടന കേന്ദ്രം മുഴുവൻ. ഒരു കാലത്ത് പരമതീർത്ഥമായിരുന്ന സ്ഥലം മുഴുവൻ ഇന്നിപ്പോൾ മാലിന്യത്തിന് കൂമ്പാരമാണ്. അത്രയ്ക്ക് അധപ്പതിച്ചു പോയിരിക്കുന്നു ഇന്ന് ഋഷിമാരുടെ കുറവുകൾ, ഋഷിമാരുടെ ആഗമനം ഇല്ലായ്മ കൊണ്ട്. അതുകൊണ്ട് ഭാരതം ഋഷിമാരുടെ നാടാണ്. അവർ നിരന്തരമായും സഞ്ചരിച്ചു പോയിക്കൊണ്ടിരുന്നവരാണ്. ഇടുന്നൊക്കെ കാൽനടയായി നടന്ന് ഹിമവാനിൽ പോയിരുന്ന ഋഷിമാരാണ് ഭാരതത്തിലുണ്ടായിരുന്നവർ. അവരുടെ പാദസ്പർശം കൊണ്ടാണ് വാസ്തവത്തിൽ ഈ ഭൂമി പുണ്യമായത്, പവിത്രമായത്. അതിന്റെ കുറവാണ് ഇന്ന് കാണുന്ന ദുരന്തങ്ങൾക്ക് കാരണം. തത്രോപജഗ്മ ഭുവനം പുനാനാ മഹാനുഭാവാ മുനയസ്സ ശിഷ്യാം പ്രായേണ തീർത്ഥാഭിഗമ അപദേശൈ സ്വയം ഹി തീർത്ഥാനി പുനന്തി സന്ത. ഭുവനം പുനാനാഹ മഹാനുഭാവാഹ മുനേഹ സശിഷ്യാഹ തത്ര ഉപജഗ്മഹു സന്തഹ പ്രായേണ തീർത്ഥാപഗമാപദേശൈഹി സ്വയം തീർത്ഥാനി പുനന്തി ഹി തത്രോപജഗ്മ ഭുവനം പുനാനാം മഹാനുഭാവോ മുനയസ്സ ശിഷ്യാം പ്രായേണ തീർത്ഥാഭിഗമാപദേശൈ സ്വയം ഹി തീർത്ഥാനി പുനന്തി സന്തഃ തത്രോപജഗ്മ ഭുവനം പുനാനാം മഹാനുഭാവാ മുനയസ്സ ശിഷ്യാം
പ്രായണ തീർത്ഥാഭിഗമാവദേശൈ സ്വയം ഹിതീർത്ഥാനിപുനന്തി സന്താം അത്ര വസിഷ്ഠശ്ച വനശരദ്വാൻ അരിഷ്ടനേമ ഭൃഗുരംഗിരാശ്ച പരാശരോ ഗാതിസുതോഥ രാമ ഉദധ്യ ഇന്ദ്രപ്രമഥ ഇന്ദ്രപ്രമദേധുമവാഹനവും മേതാതിഥിർദേവരാർഷേണോ ഭരദ്വാജോ ഗൗതമപ്പി പലാദം മൈത്രേയ അർവ ഔർവക്കവശ കുംഭയോനി ദ്വൈവായനോ ഭഗവൻ നാരദശ്ച അന്യേജ ദേവർഷി ബ്രഹ്മർഷിവര്യാ രാജർഷിവര്യാ അരുണാദയശ്ച നാനാർഷേയ പ്രവരൻ സമേതൻ അഭ്യക്ഷരാജ ശിരസാവന്ദേ. ഈ മൂന്ന് ശ്ലോകം ഒന്നിച്ച് എൻ്റെ അടുത്ത് മഹർഷിമാരുടെ പേര് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അതിൽ ചില പേരൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്, ചിലത് ഒരു പരിചയമില്ലാത്ത. അപ്പൊ അതും മുഴുവൻ പഠിച്ചു വെച്ചത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇവരുടെയൊക്കെ പേര് ഉച്ചരിക്കുന്ന ഒരു പുണ്യമാണ്. അപ്പം നമുക്ക് ആ പേര് മാത്രം ഒന്ന് നോക്കി പോയാൽ മതി, അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാനില്ല. ആരൊക്കെയാണ് അവിടെ വന്നവര്? അത്രി, വസിഷ്ഠൻ, ശവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി ഒരു ഋഷിയുടെ പേരാണ്. ആ പേരിലൊരു ദുഷ്ടനുമുണ്ട്, ഒരു അസുരനുമുണ്ട്, പക്ഷെ ഇവിടെ ഋഷിയുടെ പേരാണ്. ഭൃഗുഹു, അംഗിരഫ്, പരാശരൻ, ഗാധിഫുതൻ, വിശ്വാമിത്രനാണ് ഗാധിയുടെ പുത്രൻ, രാമൻ, പരശുരാമൻ, ഉദധ്യൻ, ഇന്ദ്രപ്രമദൻ, ഇധ്വവാഹനൻ, രണ്ടുപേരും ഒന്നിച്ച് സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇന്ദ്രപ്രമദേ ധുമവാഹവും എന്ന് ദ്വിവചനത്തിൽ പറഞ്ഞാണ് രണ്ടുപേരെയും. ഒരാളുടെ പേര് ഇന്ദ്രപ്രമദൻ, മറ്റേയാളുടെ പേര് ഇധ്വവാഹൻ എന്ന് രണ്ടുപേര്. അത്ർ വസിഷ്ഠശ്ചവന ശരദ്വാൻ അരിഷ്ടനേവർ ഭൃഗുരംഗിരാശ്ചാം പരാശരോഗാധിപുതോധരാമം ഉദധ്യ ഇന്ദ്രപ്രമദേ ഇധ്വവാഹവും മേതാതിഥി ദേവല ആർഷ്ടിഷേണോ. മേതാതിഥി ദേവരൻ, ആർഷ്ടിഷേണൻ, ഭരദ്വാജൻ, ഗൗതമൻ, പിപ്പലാദൻ, മൈത്രേയൻ, ഔർവൻ, കവശൻ, കുംഭയോനി, ദ്വൈപായനൻ, ഭഗവൻ നാരദൻ. ഇത്രയും പേരുടെ പേരൊന്നിച്ചു പറഞ്ഞു നിന്നു. മേതാതിഥി ദേവല ആർഷ്ടിഷേണോ ഭരദ്വാജോ ഗൗതമ പിപ്പലാദം മൈത്രേയ ഔവക്കവശ കുംഭയോനിർ ദ്വൈവായനോ ഭഗവൻ നാരദശ്ചം. ഇത്രയും പേരുടെ പേരെടുത്ത് പറഞ്ഞു. അന്യേച, ഇനിയുണ്ട് വേറെ. ഇത്രയും പേരുടെ പേര് പ്രമുഖരായത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ദേവർഷി, ബ്രഹ്മർഷിവര്യാഹ, രാജർഷിവര്യാഹം. ഇനിയുള്ളത് ദേവർഷിമാരുണ്ട്, ബ്രഹ്മർഷിമാരുണ്ട്, രാജർഷിവര്യന്മാരുണ്ട്. അരുണാദയശ്ച, അരുണാദികൾ ഒരു മഹർഷിമാരുടെ കൂട്ടത്തിന്റെ പേരാണ്. അരുണന്മാർ അല്ലെങ്കിൽ ആരുണന്മാർ എന്ന് അവരെ വിളിക്കും. അതൊരു പ്രത്യേക വിഭാഗമാണ്. അതായത് വേദങ്ങളിൽ ആരുണ കാണ്ഡം എന്നൊരു കാണ്ഡമുണ്ട്. ഈ കാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രിയകൾ മാത്രം ചെയ്യുന്ന ഋഷിമാരെയാണ് ആരുണികൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ആരുണന്മാർ, അരുണാദയശ്ച നാനാ ആർഷേയപ്രവരാൻ, പലതരത്തിലുള്ള ഋഷിപ്രവരന്മാര് സമേതാൻ ഒന്നിച്ചു കൂടിയിട്ട് അഭ്യർച്ച്യ രാജ ശിരസ വവന്തേ, അവരെല്ലാവരുടെയും ഒന്നു ചേർന്നതായ ആ മുനിമാരെ പരീക്ഷിത് രാജാവ് പൂജിച്ച് ശിരസ് കൊണ്ട് വന്ദിച്ചു. അദ്ദേഹം പ്രായോപവേശത്തിലിരിക്കുമ്പോൾ ഇവരെല്ലാം കൂടി ആ ഗംഗാ തീരത്തിലേക്ക് എത്തി. ഈ മഹർഷിമാരെ എല്ലാം കണ്ടപ്പം രാജാവ് അവരെ എല്ലാം എന്ത് ചെയ്തു? വന്ദിച്ചു എന്നത്. അന്യേച ദേവർഷി ബ്രഹ്മർഷിവര്യാം രാജർഷിവര്യ അരുണാദയശ്ചാം നാനാ ആർഷേയപ്രവരൻ സമേതാൻ അഭ്യർച്ഛ രാജ ശിരസ വവന്ദേ. അന്വയം പ്രത്യേകിച്ചില്ല, ഇത് തന്നെയുള്ളൂ. അത്ര വസിഷ്ഠൻ, ചവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി, ഭൃഗുഹു, അംഗിരാഹ ച പരാശര ഗാധിഗുധ രാമ ഉദധ്യ ഇന്ദ്രപ്രമദ ഇധ്വവാഹൗ മേധാതിഥി ദേവലഹ ആർഷ്ടിഷേണു
ഹരദ്വാജ ഗൗതമ പിപ്പലാദ മൈത്രേയ ഔർവ കവശ കുംഭയോനി ദ്വൈപായന ഭഗവാൻ നാരദ ച അന്യേജ ദേവർഷി ബ്രഹ്മർഷിവര്യാഹ രാജർഷിവര്യാഹ അരുണാദയഃ ച നാനാ ആശയപ്രവരാൻ സമേതാൻ അഭ്യർച്ഛ്യ രാജ ശിരഫ വവന്ദേ. അങ്ങനെ തന്നെ എഴുതാനെയുണ്ട്. അത്ര വഫിഷ്ടശ്ചവന ശരദ്വാനരിഷ്ടനേവർ ഭൃഗുരംഗിരാശ്ചാം പരാശരോഗാധിപുതോധരാമാം ഉദധ്യേന്ദ്രപ്രമദേധ്മവാഹോ മേതാതിഥിർ ദേവരാർഷേണോ ഭരദ്വാജോ ഗൗതമ പിപ്പലാദം മൈത്രേയ ഔർവക്കവശ കുംഭയോനർ ദ്വൈവായനോ ഭഗവാൻ നാരദശ്ചാം അന്യേജ ദേവർഷി ബ്രഹ്മർഷിവര്യാം രാജർഷിവര്യ അരുണാദയശ്ചാം നാനാർഷേയപ്രവരൻ സമേതാൻ അഭ്യർച്ച രാജ ശിരഫ വവന്ദേ. സുഖോപവിഷ്ടേഷ്വഥതേഷു ഭൂയാം കൃതപ്രണാമസ്വചകീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേതാം ഉപസ്ഥിതോഗ്രേ അഭിഗൃഹണീതപാണി. സുഖോപവിഷ്ടേഷു അഥാതേഷു, അവരൊക്കെ സുഖമായി ഇരുന്നു കഴിഞ്ഞപ്പോൾ, യഥാസ്ഥാനങ്ങളിൽ ഇരുന്നു കഴിഞ്ഞപ്പോൾ ഭൂയ, പിന്നീട് കൃതപ്രണാമ നമസ്കാരത്തോടെ സ്വചികീർഷിതം യത് താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന യാതൊന്നോ അത്, ചികീർഷിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സ്വചികീർഷിതം താൻ തന്നെത്താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് യാതൊന്നാണോ അത് വിജ്ഞാപയാമാസ അറിയിച്ചു. വിവിക്തചേതാഹം, ശുദ്ധമായ മനസ്സോടുകൂടി അതറിയിച്ചു. ഉപസ്ഥിതോ അഗ്രേ, മുമ്പിൽ ഉപസ്ഥിതരായ എത്തിയിരിക്കുന്ന അവരോട് സ്വചികീർഷിതം വിജ്ഞാപയാമ എങ്ങനെയാണ്? അഭിഗൃണീത പാണി, രണ്ട് കൈയും കൂട്ടിക്കൊണ്ട് അഭിഗൃണീത പാണി, പാണികൾ അവർക്ക് നേരെ പിടിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ രണ്ട് കൈയുണ്ടും അവരുടെ നേരെ കൂപ്പി പിടിച്ചുകൊണ്ട് വിജ്ഞാപയാമാസ അറിയിച്ചു. എന്താ അറിയിച്ചത്? സ്വചികീർഷിതം താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷെ ഇവിടെ വരുമ്പോൾ ഋഷിമാരും ദേവർഷിമാരും ബ്രഹ്മർഷിമാരും രാജർഷിമാരും അരുണയന്മാരും ഒക്കെ വന്ന് നിൽക്കുമ്പോൾ അവർ ന്യായമായിട്ടും ചോദിക്കും, യുവരാജാവായ ഹേ പരീക്ഷിത്തെ, തൻ്റെ ധർമ്മം രാജ്യം പരിപാലിക്കല്ലേ, അതൊക്കെ ഉപേക്ഷിച്ച് വിട്ടിട്ട് എന്തിനായി ഇപ്പോൾ ഗംഗാതീരത്ത് വന്ന് പട്ടിണി കിടന്ന് ഈ കൃഷ്ണഭജനം ചെയ്യുന്നത്, അതിന് സമയമായിട്ടില്ലല്ലോ എന്ന് അവർ ചോദിക്കും. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരോട് അങ്ങോട്ട് പറയാൻ വിചാരിച്ചു തൻ്റെ ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ ഈ ചോദ്യം വരുന്ന ഉറപ്പാണ്. അതിന് മുൻകൂട്ടി അദ്ദേഹം തൻ്റെ ചികീർഷി താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ഇവരുടെ മുമ്പിൽ അറിയിച്ചു. സുഖോപവിഷ്ടേഷ്വഥതേഷു ഭൂയ കൃതപ്രണാമ സ്വചകീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേതാഹം ഉപസ്ഥിതോഗ്രേഭിഗൃഹിണീതവാണീം. തേഷു സുഖോപവിഷ്ടേഷു ഭൂയഃ കൃതപ്രണാമഃ അഭിഗൃണീതപാണിഃ വിവിക്തചേതാഃ അഗ്രേ ഉപസ്ഥിതാഃ ഉപസ്ഥിതഃ യത് സ്വചികീർഷിതം വിജ്ഞാപയാമഃ. സുഖോപവിഷ്ടേഷ്വഥതേഷു ഭൂയാം കൃതപ്രണാമസ്വചകീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേതാഃ ഉപസ്ഥിതോഗ്രേഭിഗൃണീതപാണീം. സുഖോപവിഷ്ടേഷ്വഥതേഷു ഭൂയാം കൃതപ്രണാമസ്വചകീർഷിതം യത് വിജ്ഞാപയാമാസ വിവിക്തചേതാം ഉപസ്ഥിതോഗ്രേ അഭിഗൃഹീതവാണീം. ഇനി പരീക്ഷിത് എന്താ പറഞ്ഞെന്നാണ് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമ്മുടെ സമയം അതിക്രമിച്ചു പോയി, അതുകൊണ്ട് നമുക്ക് ഉപസംഹരിക്കാം. പരീക്ഷത്തിന്റെ വാക്ക് ഇത്രയും ഈ മഹർഷിയുടെ മുമ്പിൽ വെച്ച് കൈകൂപ്പിക്കൊണ്ട് താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരോട് അറിയിക്കാം. ഇനിയും എന്താ കുറച്ച് ശ്ലോകത്തിൽ കൂടി പരീക്ഷിച്ച് തൻ്റെ ആഗ്രഹം അവരോട് പറയുന്നതാണ്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഇന്ന് സംശയമുള്ളവർക്ക് ചോദിക്കാം അല്ലെങ്കിൽ ഉപസംഹരിക്കാം. ഓം പൂർണമദ പൂർണമിദം പൂർണാ പൂർണമുദച്യതെ പൂർണ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി.